എല്ലാ ബഹുമാന്യ സ്നേഹിതർക്കും ആൽഫ ടിവിയുടെ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ എന്ന ഈ പഠന പരമ്പരയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. കഴിഞ്ഞയാഴ്ച നാം ചിന്തിച്ചത് കർത്താവ് 5000 അഞ്ചപ്പം കൊണ്ട് പോഷിപ്പിക്കുന്നതാണ്. കർത്താവിന് ഒരത്ഭുതം ചെയ്യുവാൻ ആളെ അന്വേഷിക്കുന്നു എന്ന അനുഗ്രഹീതമായ യാഥാർത്ഥ്യം കഴിഞ്ഞ ആഴ്ചയിലെ അത്ഭുതത്തെക്കുറിച്ചുള്ള ചിന്തയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പ്രിയമുള്ളവരെ, സമാനമായ മറ്റൊരത്ഭുതമാണ് നാം ഇന്ന് പഠനവിധേയമാക്കുന്നത്. നാം കർത്താവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള പഠനം നടത്തുന്നതിൻ്റെ കാലക്രമത്തിൻ്റെ സംഭവിച്ച ദിവസങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, പ്രത്യുത സമാനമായ അത്ഭുതങ്ങൾ ഒരുമിച്ച് ചേർത്ത് പഠിക്കാനാണ് ശ്രമിക്കുന്നത്. അത് ആ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് കൂടുതൽ സഹായകരമായി തീരും എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് കർത്താവ് 4000 പോഷിപ്പിച്ച അത്ഭുതത്തെക്കുറിച്ചാണ്. നമ്മുടെ ശ്രദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 32 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിലേക്ക് തിരിക്കാം. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 32 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്കെ വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നും ഇല്ലായക കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു, അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സുമില്ല, അവർ വഴിയിൽ വച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അവനോട്, ഇത്ര വലിയ പുരുഷാരത്തിന് തൃപ്തി വരുത്തുവാൻ മതിയായ അപ്പം ഈ കാട്ടിൽ നമുക്ക് എവിടെ നിന്ന് എന്ന് പറഞ്ഞു. നിങ്ങളുടെ പക്കൽ എത്ര അപ്പം ഉണ്ട് എന്ന് യേശു ചോദിച്ചു. 7 കുറെ ചെറുമീനും ഉണ്ട് എന്നവർ പറഞ്ഞു. അവൻ പുരുഷാരത്തോട് നിലത്ത് ഇരിപ്പാൻ കൽപ്പിച്ചു. ആ 7 അപ്പവും മീനും എടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. എല്ലാവരും തിന്ന് തൃപ്തരായി. ശേഷിച്ച കഷ്ണം അവർ 7 വട്ടി നിറച്ചെടുത്തു. തിന്നവരോ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ 4000 പുരുഷന്മാർ ആയിരുന്നു. പിന്നെ അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പടകിൽ കയറി മഗ്ദാദേശത്ത് എത്തി. പ്രിയമുള്ളവരെയും, കർത്താവ് ചെയ്ത മറ്റൊരു മനോഹരമായ അത്ഭുതത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. 5000 അഞ്ചപ്പം കൊണ്ട് പോഷിപ്പിച്ച അതിന് സമാനമായ മറ്റൊരത്ഭുതം. ഇത് രണ്ടും ഒരേ അത്ഭുതമാണെന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ, വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ, വ്യത്യസ്തമായ ജനസമൂഹത്തിന് നടുവിലാണ് ഈ അത്ഭുതം ചെയ്തത് എന്ന് വേദഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. 2 സുവിശേഷ രചയിതാക്കളാണ് ഈ അത്ഭുതത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് മത്തായിയും മർക്കോസുമാണ്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 32 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിലും മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിലുമാണ് ഈ അത്ഭുതം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ അത്ഭുതം സംഭവിച്ചത് നാം ഇവിടെ കാണുന്നുണ്ട് ദെക്കപ്പൊലി നാട്ടിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താണ് ഈ ദെക്കപ്പൊലി? ദെക്കപ്പൊലി എന്ന് പറയുന്നത് ഗലീലയ്ക്ക് പുറത്തുള്ള ഒരു ജാതീയ പ്രദേശമാണ്. ഡെക്കാപ്പൊലീസ് എന്ന് പറഞ്ഞാൽ ഡെക്ക എന്നതിന് 10 എന്നും പോലീസ് എന്നുള്ളത് സിറ്റീസ്, 10 നഗരങ്ങൾ, 10 പട്ടണങ്ങൾ എന്നാണ് അർത്ഥം. മരുഭൂമിയോട് ചേർന്നുള്ള ഒരു തുറന്ന പ്രദേശത്തെ പട്ടണങ്ങൾ ചേർന്ന്, 10 പട്ടണങ്ങൾ ചേർന്ന് ഒരു സഖ്യമുണ്ടാക്കി, അതാണ് ദെക്കപ്പൊലി, ദെക്കപ്പൊലീസ് എന്ന സ്ഥലത്തിൻ്റെ അർത്ഥം. ഇത് ഒരു വിജാതീയ പ്രദേശമാണ്. ഹേരോദാവിൻ്റെ ഭരണകീഴിൽ ഉള്ള ഒരു പ്രദേശമാണ്. ഗലീലയ്ക്ക് പുറത്തുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ കർത്താവ് ഒരു അത്ഭുതം ചെയ്യുകയാണ്. കർത്താവ് അവിടേക്ക് വന്നപ്പോൾ അവിടെ നാം വായിക്കുന്നത് വളരെ പുരുഷാരം. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യം, വളരെ പുരുഷാരം കർത്താവിൻ്റെ അടുക്കലെത്തി. ഈ പുരുഷാരത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് 30-ാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. മുടന്തർ, കുരുടർ, ഊമർ, കൂനർ മുതലായ പലരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവൻ്റെ കാൽക്കൽ വെച്ചു, അവൻ അവരെ സൗഖ്യമാക്കി. ഊമർ സംസാരിച്ചു, കൂനർ സൗഖ്യമായി, മുടന്തർ നടന്നു, കുരുടർ കണ്ടു. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് പുരുഷാരം ആശ്ചര്യപ്പെട്ടു, ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. അങ്ങനെ അത്ഭുതങ്ങളുടെ നടുവിലാണ് ഈ ജനം ആയിരുന്നത്. അങ്ങനെ അത്ഭുതങ്ങൾ തുടർമാനമായി സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം ഈ ജനം, ഈ വിജാതീയ പ്രദേശം അനുഭവിക്കുകയാണ്. അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അവർ ഈ കർത്താവിലുള്ള ദൈവമഹത്വം തിരിച്ചറിയാൻ ഇടയാകുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഈ സമയം ഇങ്ങനെ
മണിക്കൂറുകൾ മുന്നോട്ട് പോയി, ദിവസങ്ങൾ മുന്നോട്ട് പോയി. 3 ദിവസത്തോളം ഈ ജനസമൂഹം കർത്താവിൻ്റെ കൂടെ ഇരുന്നു എന്നുള്ളത് എത്ര അത്ഭുതകരമായൊരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, കർത്താവിനോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ, അതിൻ്റെ മാധുര്യം നാം അനുഭവിക്കുമ്പോൾ, നാം സമയത്തെക്കുറിച്ച് ബോധവാന്മാരാവുകയില്ല, സാഹചര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുകയില്ല, വിശപ്പിനെക്കുറിച്ചുള്ള ഭാരം ഉണ്ടാവുകയില്ല. എല്ലാറ്റിനുമപ്പുറം കർത്താവിൻ്റെ സാന്നിധ്യമാണ് വലുത് എന്ന് ഈ സമൂഹത്തിന് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞു. എന്നാൽ കർത്താവ് ഇവരുടെ പ്രശ്നത്തിലേക്ക് ഇടപെടുകയാണ്. മത്തായിയുടെ സുവിശേഷം 15:32. എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ച്, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായതുകൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു, അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സുമില്ല, അവർ വഴിയിൽ വച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. കർത്താവ് ഈ ജനസമൂഹത്തെക്കുറിച്ച് വലിയ കരുതലുള്ളവനാകുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നാം വായിക്കുന്ന മനോഹരമായൊരു പദപ്രയോഗമുണ്ട്, എനിക്ക് ഇവരോട് മനസ്സലിവ് തോന്നുന്നു. ദൈവത്തിന് സ്തോത്രം. ജനത്തോട് മനസ്സലിവ് തോന്നുന്ന, അവരോട് ആർദ്രതയുള്ള, അവരോട് മനസ്സലിവുള്ള ഒരു കർത്താവ് ജീവിക്കുന്നു. അവിടുന്ന് മനസ്സലിവുള്ള ദൈവമാണ്, അവിടുന്ന് സർവാശ്വാസങ്ങളുടെ പിതാവാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ കർത്താവിൻ്റെ മനസ്സലിവിൻ്റെ ഭാഗമായി കർത്താവ് എവിടെ നിന്നാണ് ഈ മനസ്സലിവ് ഉണ്ടായത്? നാം കാണുന്ന പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് അവരോട് പറയുന്നു, ഈ സമൂഹം, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു. ഇവരെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായ അറിവ് കർത്താവിനുണ്ട്. നമുക്കറിയാം, സ്ത്രീകളെയും കുട്ടികളെയും കൂടാതെ 4000 ആളുകൾ ഇവിടെയുണ്ട്. ഈ സ്ത്രീകളെയും കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു 15,000-ത്തോളം ആളുകളെങ്കിലും ഏറ്റവും കുറഞ്ഞത് കാണാൻ സാധ്യതയുള്ള സമൂഹം. ഈ 15,000 പേരിൽ ഓരോരുത്തരെയും, ഒരു കൊച്ചുകുട്ടിയെ പോലും കർത്താവ് വ്യക്തിപരമായിട്ട് അറിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ എത്ര വലിയ ജനസമൂഹമുണ്ടെങ്കിലും, ഈ നിമിഷത്തിൽ സ്നേഹത്തോടെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ശ്രദ്ധിക്കുന്ന താങ്കളെ വ്യക്തിപരമായി അടുത്തറിയുന്ന ഒരു കർത്താവ് ജീവിക്കുന്നുണ്ട്. താങ്കളുടെ എല്ലാ പ്രശ്നങ്ങളും കർത്താവിനറിയാം, താങ്കളുടെ എല്ലാ ഭാരങ്ങളും കർത്താവിനറിയാം. മറ്റാരും മനസ്സിലാക്കാനില്ലെങ്കിലും കർത്താവ് മനസ്സിലാക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. കർത്താവിന് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം. ഈ സമൂഹം 3 ദിവസമായിട്ട് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള കാര്യം കർത്താവിനറിയാം. നാം കർത്താവിൻ്റെ കൂടെ എപ്പോഴൊക്കെ ഇരിക്കുന്നുണ്ടെന്നുള്ളത് കർത്താവിന് നന്നായിട്ട് അറിയാം. പ്രിയമുള്ളവരെ, നമ്മൾ കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് കർത്താവിന് നന്നായിട്ടറിയാം. കർത്താവിൻ്റെ മുമ്പിൽ ഒരു കബളിപ്പിക്കൽ സാധ്യമല്ല. കർത്താവിനോടുകൂടെ നാം എത്ര സമയം ചെലവഴിക്കുന്നുണ്ട് എന്നുള്ളത് കർത്താവിന് നന്നായിട്ടറിയാം. മാത്രമല്ല, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നും ഇല്ലായക കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സിലിവ് തോന്നുന്നു. ഇവരുടെ ഓരോരുത്തരുടെ അവസ്ഥ എന്താണെന്നറിയാം. അവർ കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്ന എത്ര സമയമാണെന്നറിയാം. രണ്ടാമതായി, അവരുടെ അവസ്ഥ എന്താണെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. അവരുടെ കയ്യിൽ ഭക്ഷിപ്പാൻ ഒന്നുമില്ല എന്നുള്ളത് കർത്താവിന് നന്നായിട്ടറിയാം. കർത്താവ് അവരുടെ വിശപ്പ്, അവരുടെ ശാരീരികമായ അവസ്ഥ, അവരുടെ ബലഹീനത, അവരുടെ പ്രതിസന്ധി, അവർ നേരിടുന്ന പരിമിതി എല്ലാം കർത്താവിനറിയാം. നിങ്ങൾക്ക് ഭക്ഷിപ്പാനില്ലെങ്കിൽ അത് നന്നായിട്ടറിയാവുന്ന, അത് ആദ്യമായിട്ടറിയാവുന്ന ഒരു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ആഹാരകാര്യത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. നാളെ എങ്ങനെ ജീവിക്കും എന്ന കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടേണ്ട കാര്യമില്ല. ഭക്ഷിപ്പാൻ ഇല്ലെങ്കിൽ അത് അറിയാവുന്ന കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല, കർത്താവ് അടുത്തായിട്ട് പറയുന്നുണ്ട്, അവരെ പട്ടിണിയായിട്ട് വിട്ടയപ്പാൻ മനസ്സുമില്ല. കർത്താവിൻ്റെ അരികിലേക്ക് വന്ന ആരെയും കർത്താവ് എന്ത് ചെയ്യത്തില്ല, പട്ടിണിയായിട്ട് വിട്ടയക്കത്തില്ല. പ്രിയമുള്ളവരെ, എത്ര ആശ്വാസകരമായ, എത്ര അനുഗ്രഹീതമായൊരു യാഥാർത്ഥ്യമാണെന്നുണ്ടോ. അവൻ്റെ അരികിലേക്ക് വന്ന ആരെയും കർത്താവ് പട്ടിണിയായിട്ട് വിട്ടയക്കാനായിട്ട് മനസ്സില്ലാത്ത ഒരു കർത്താവ് ജീവിക്കുന്നുണ്ട്. ഓ, ദൈവത്തിന് സ്തോത്രം. അവൻ്റെ അരികിൽ വരുന്നവർ വിശന്ന് മടങ്ങിപ്പോകുവാൻ, വെറുതെ മടങ്ങിപ്പോകുവാൻ, ക്ഷീണിച്ച് മടങ്ങിപ്പോകുവാൻ കർത്താവ് ഒരിക്കലും അനുവദിക്കത്തില്ല. അവർ വഴിയിൽ വച്ച് തളർന്നു പോയേക്കാം. അവരുടെ മുന്നോട്ടുള്ള യാത്രയുടെ ഓരോ ചുവടും കർത്താവ് അറിയുന്നുണ്ട്. അവർ മുന്നോട്ട് പോയാൽ എന്തു സംഭവിക്കും എന്ന കാര്യത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ, അവരെക്കാൾ മുമ്പേ കർത്താവിന് നന്നായിട്ടറിയാം.
ഓ ദൈവത്തിന് സ്തോത്രം. നമ്മെ സമ്പൂർണമായിട്ട് അറിയുന്ന, നാം വഴിയിൽ വെച്ച് തളർന്നു പോയേക്കാം എന്നറിയുന്ന, നാം പട്ടിണിയായിട്ട് മടങ്ങി പോകാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്ന, നമുക്ക് വിശപ്പുണ്ട് എന്നറിയാവുന്ന, നാം എത്ര ദിവസമായിട്ട് കർത്താവിൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് നന്നായിട്ടറിയാവുന്ന ഒരു കർത്താവ് ജീവിക്കുന്നുണ്ട്. അവൻ നമ്മുടെ കാര്യത്തിൽ കരുതലുള്ളവനാണ്, മനസ്സലിവുള്ളവനെയാണ്. ഇതാണ് കർത്താവ് ഈ സമൂഹത്തെക്കുറിച്ച് കണ്ട കാഴ്ച. എന്നാൽ ശിഷ്യന്മാർ എന്താണ് കണ്ടത്? 33-ാമത്തെ വാക്യം, ശിഷ്യന്മാർ അവനോട്, ഇത്ര വലിയ പുരുഷാരത്തിന് തൃപ്തി വരുത്തുവാൻ മതിയായ അപ്പം ഈ കാട്ടിൽ നമുക്ക് എവിടെ നിന്ന് എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ ഇവിടെ കാണുന്നത് അസാധ്യങ്ങളെയാണ്. പ്രിയമുള്ളവരെ, കർത്താവ് കണ്ടത് അവസരങ്ങളെയാണെങ്കിൽ ശിഷ്യന്മാർ കണ്ടത് അസാധ്യങ്ങളെയാണ്. ഈ കർത്താവ് തന്നെ 5 അപ്പം കൊണ്ട് 5000 പോഷിപ്പിച്ച് 12 കുട്ട ശേഷിച്ചെടുത്തത് ഈ ശിഷ്യഗണം കണ്ടതാണ്. അവരുടെ കരങ്ങളിലൂടെയാണ് ആ അപ്പം കൈമാറിയത്. പ്രിയമുള്ളവരെ, എന്നിട്ട് ഇവരിതാ ഇവിടെ സംശയിക്കുന്നു. അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഈ കാട്ടിലിവിടെ നിന്ന് അപ്പം വരുത്താനായിട്ട് കഴിയും? ഏറ്റവും ദുഃഖകരമായൊരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ദൈവത്തെ ദൈവമായി അറിയാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം. ഒരിക്കൽ കൂടി ആവർത്തിച്ച് ഞാൻ പറയട്ടെ, ദൈവത്തെ ദൈവമായി അറിയാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം. പ്രിയമുള്ളവരെ, ഇവർക്ക് അറിയാൻ കഴിയാതെ പോയ യാഥാർത്ഥ്യം, ഇവരുടെ കൂടെയുള്ളത് തുല്യ ദൈവമാണെന്ന് അവർക്കറിയാൻ കഴിയാതെ പോയി. കാടായിക്കൊള്ളട്ടെ, മരുഭൂമിയായിക്കൊള്ളട്ടെ, കടലായിക്കൊള്ളട്ടെ, ഏത് സാഹചര്യത്തിലും അവർക്ക് വേണ്ടി കരുതാൻ കഴിവുള്ള, കരുത്തുള്ള ഒരു കർത്താവിനെയാണ് അവർ സേവിക്കുന്നതെന്ന്, അവർ അനുഗമിക്കുന്നതെന്ന് അറിയാനായിട്ട് ശിഷ്യഗണം പരാജയപ്പെട്ടു പോയി. അവർ ചോദിക്കുകയാണ്, ഈ കാട്ടിൽ എവിടെ നിന്ന് അപ്പം കൊണ്ടുവരും? പലപ്പോഴും നമ്മൾ സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടില്ലേ? സാഹചര്യങ്ങളെ നോക്കി ഈ സാഹചര്യത്തിൽ കർത്താവിന് എങ്ങനെയാണ് പ്രവർത്തിക്കാനായിട്ട് കഴിയുന്നത് എന്ന് ചോദിക്കാറില്ലേ? പ്രിയമുള്ളവരെ, സാഹചര്യങ്ങൾ അവനൊരു പ്രശ്നമല്ല കേട്ടോ. അവൻ എവിടെയും സാധ്യതകളെ കണ്ടെത്തുന്ന ഒരു കർത്താവാണ്. അവന് മുമ്പിൽ പ്രശ്നങ്ങളില്ല, അവസരങ്ങളെയുള്ളൂ. അവൻ്റെ മുമ്പിൽ അടയ്ക്കപ്പെട്ട വാതിലുകളില്ല, തുറന്ന വാതിലുകൾ മാത്രമാണ് ഉള്ളത്. ഈ നിമിഷങ്ങളിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, സകലവും സാധ്യമായിത്തീരുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കാര്യങ്ങൾ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഇവിടെ സംശയിക്കേണ്ട കാര്യമില്ല, കാട്ടിലും അവൻ ആഹാരം ഒരുക്കാൻ കഴിയും. നിങ്ങളുടെ ഏത് പ്രശ്നത്തിൻ്റെ നടുവിലും ഒരു പരിഹാരം അവനൊരുക്കാനായിട്ട് കഴിയും. അവൻ എത്ര വലിയ പ്രശ്നമാണെങ്കിലും, എത്ര ചെറിയ പ്രശ്നമാണെങ്കിലും, പ്രിയമുള്ളവരെ, കർത്താവിന് പരിഹരിക്കാൻ കഴിയും എന്ന് ഈ അത്ഭുതത്തിലൂടെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് എന്ന് യേശു ചോദിച്ചു. ഒരിക്കലും ശിഷ്യന്മാരെ നിരുത്സാഹപ്പെടുത്തിയില്ല. ഇവരുടെ ഈ ചോദ്യമൊക്കെ കേട്ടപ്പോൾ കർത്താവ് സ്വാഭാവികമായിട്ടും ദുഃഖിക്കേണ്ട, നിരാശപ്പെട്ടു പോകേണ്ട, കോപിക്കേണ്ട ഒക്കെ സാഹചര്യമുണ്ട്. എന്നാൽ കർത്താവ് അങ്ങനെ ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കർത്താവ് സ്നേഹത്തോടെ പിന്നെയും അവരെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ അവിശ്വാസമുള്ള, സംശയിക്കുന്ന, കർത്താവിൻ്റെ മഹത്വം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ഈ ശിഷ്യഗണത്തെ പിന്നെയും ഉപയോഗിക്കാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, പിന്നെയും കർത്താവ് നമ്മെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. നാം സംശയിക്കുമ്പോഴും, നാം നിരാശപ്പെടുമ്പോഴും, നാം കർത്താവിൻ്റെ മഹത്വത്തെ അവിശ്വസിക്കുമ്പോഴും കർത്താവ് നമ്മെ പിന്നെയും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര അപ്പമുണ്ട്? അവർ പറഞ്ഞു 7, പിന്നെ കുറച്ച് ചെറുമീനും ഉണ്ട്. അവിടെയുള്ള അവരുടെ ഒന്നുമില്ലായ്മ, അവരുടെ പരിമിതി അവർ കർത്താവിൻ്റെ മുമ്പാകെ സമ്മതിക്കുകയാണ്. അപ്പം കർത്താവ് എന്ത് ചെയ്തെന്നറിയാമോ? അവൻ ആ പുരുഷാരത്തോട് നിലത്തിരിപ്പാൻ കൽപ്പിച്ചു. അത് എന്ത് സംഭവിച്ചു? കർത്താവ് ആ 7 അപ്പവും മീനും എടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. 7 അപ്പമേ ഉള്ളൂ, കുറച്ച് ചെറുമീനെ. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ മുമ്പിൽ അളവൊരു പ്രശ്നമല്ല കേട്ടോ. കർത്താവിന് അളവൊരു കാര്യമായ സംഗതിയേയല്ല. നമ്മുടെ കയ്യിലുള്ളത് എത്ര ചെറുതാണെങ്കിലും അതിലൂടെ അത്ഭുതം ചെയ്യുവാൻ, ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാറ്റിനെയും ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന കർത്താവിന് സാധിക്കും. ദൈവത്തിന് സ്തോത്രം. കർത്താവ് ആ 7 അപ്പവും മീനും എടുത്തു. ഈ സമൂഹത്തിൻ്റെ ആവശ്യത്തിന് അത് മതിയായതാണ് കർത്താവിന്. പ്രിയമുള്ളവർ, സമൂഹം വളരെ വലുതാണ്, കർത്താവിൻ്റെ കയ്യിലിരിക്കുന്ന ചെറുതാണ്. എന്നാൽ അതിൻ്റെ നടുവിൽ ഒരു കർത്താവ് ജീവിക്കുന്നുണ്ട്. അവന് സകലവും സാധ്യമാണ്, അവൻ അസാധ്യമായിട്ടൊന്നുമില്ല.
അവൻ അതിനെ വാഴ്ത്തി നുറുക്കി ആ ശിഷ്യന്മാരുടെ പക്കലേക്ക് കൈമാറുകയാണ്. അവർ ഒരു അത്ഭുതത്തിൻ്റെ ചാലക ശക്തിയായി മാറുകയാണ്. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും തിന്ന് തൃപ്തരായി. 37-ാം വാക്യം, മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യം. ഒന്നാമതായി നാം കർത്താവിൻ്റെ മനസ്സലിവ് കണ്ടു. ആ മനസ്സലിവിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിൻ്റെ കരുതൽ കാണാനായിട്ടിടയായി. മൂന്നാമതായി ഞാൻ പറയട്ടെ, കർത്താവ് നൽകുന്ന സംതൃപ്തി ഏറ്റവും വലുതാണ് കേട്ടോ. എല്ലാവരും തിന്ന് തൃപ്തരായി. ശേഷിച്ച കഷണം അവർ 7 വട്ടി നിറച്ചെടുത്തു. തിന്ന് തൃപ്തരായെന്ന് മാത്രമല്ല, അവർക്ക് തിന്നാൻ കഴിയാത്ത വിധമുള്ള ഒരു പെരുപ്പം, അപ്പത്തിൻ്റെ പെരുപ്പം. അതാണ് കർത്താവ് നൽകുന്ന എല്ലാ അത്ഭുതങ്ങളുടെയും അടിസ്ഥാനം, അവൻ നൽകുന്ന സംതൃപ്തി. 3 ദിവസമായി കർത്താവിൻ്റെ കൂടെ ഇരുന്ന് കർത്താവിൻ്റെ മഹത്വം കണ്ട് കർത്താവിൻ്റെ ഉപദേശങ്ങൾ കേട്ട് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ആസ്വദിച്ച ഈ ശിഷ്യഗണം, ഈ സമൂഹം, പ്രിയമുള്ളവരെ, ഇവർ ഈ അത്ഭുതത്തിന് സാക്ഷിയാവുകയാണ്. കഴിഞ്ഞ 3 ദിവസം കർത്താവിൻ്റെ ഒപ്പം ഇരുന്ന് കർത്താവിൻ്റെ മഹത്വം അനുഭവിച്ച് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ നേരിട്ട് കണ്ട ഈ വലിയ പുരുഷാരമിതാ ഇവിടെ തിന്ന് തൃപ്തരാവുകയാണ്. അവരുടെ എല്ലാ അസംതൃപ്തിക്കുമുള്ള അവസാന വാക്ക് കർത്താവായി മാറുകയാണ്. ഈ നിമിഷങ്ങളിൽ സ്നേഹത്തോടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾ കടന്നു പോകുന്നത് എത്ര കടുത്ത അസംതൃപ്തി നിറഞ്ഞ ജീവിത സാഹചര്യമാണെങ്കിലും കർത്താവിൻ്റെ അരികിലേക്ക് വരിക. നിങ്ങളുടെ അസംതൃപ്തിയെ പൂർണ്ണ സംതൃപ്തിയിലേക്ക് മാറ്റുവാൻ കർത്താവിന് സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 35-ാം വാക്യം, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല. പ്രിയമുള്ളവരെ, അടുക്കലെ കടുത്തു വരുന്നവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിശപ്പും, ഈ വിശപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെല്ലാ പരിമിതികളെയും, നമ്മുടെ ജീവിതത്തിലെല്ലാ ചോദ്യങ്ങളെയും, നമ്മുടെ ജീവിതത്തിലെല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ അരികിലേക്ക് അവിടുന്ന് മാടി വിളിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പൂർണ്ണ തൃപ്തി നൽകുന്ന ദൈവമാണ്. അവൻ്റെ അരികിൽ വന്ന ആരും നിരാശപ്പെട്ട് മടങ്ങേണ്ടി വന്നിട്ടില്ല. പ്രിയമുള്ളവരെ, അവൻ്റെ അരികിലേക്ക് വന്ന് അവനെ അനുഭവിക്കുവാൻ സാധിച്ച ജീവിതങ്ങളെല്ലാം അനുഗ്രഹപൂർണമായിട്ട് തീർന്നിട്ടുണ്ട്. ഈ നിമിഷങ്ങളിൽ ഇതുവരെയും കർത്താവിൻ്റെ അടുക്കിലേക്ക് നിങ്ങൾക്ക് ചെല്ലാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണ സംതൃപ്തി അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, സാഹചര്യങ്ങളിലേക്ക് നോക്കണ്ട കേട്ടോ, സാഹചര്യങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനായിട്ട് കഴിയത്തില്ല. നിങ്ങൾക്ക് ഉള്ള സമ്പത്തിലേക്ക് നോക്കണ്ട, സമ്പത്ത് നിങ്ങളെ കൈയൊഴിയുന്ന നിമിഷങ്ങൾ വരും. നിങ്ങളുടെ ബന്ധുബലത്തിലേക്ക് നിങ്ങൾ നോക്കണ്ട, സൗഹൃദങ്ങളുടെ കരുത്തിലേക്ക് നോക്കണ്ട, അവയെല്ലാം ഒട്ടൊഴിയാതെ നിങ്ങളെ ഉപേക്ഷിച്ചു പോകുന്ന ദിവസം വരും. എന്നാൽ അങ്ങനെയുള്ള എല്ലാ നിമിഷങ്ങളിലും നിങ്ങളെ മാറോടി ചേർത്ത് ആശ്വസിപ്പിക്കാൻ കഴിയുന്ന, സംതൃപ്തി നൽകാൻ കഴിയുന്ന കർത്താവിൻ്റെ അരികിലേക്ക് വരിക. അവിടുന്ന് നല്ലവൻ എന്ന് രുചിച്ചറിയുവാൻ ഇടയായിത്തീരട്ടെ. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമായിത്തീരും. അങ്ങനെ രുചിച്ചറിയുന്നവരുടെ ജീവിതത്തിൽ കർത്താവ് ഒരു അത്ഭുതം ചെയ്യും, സംശയമില്ല. അവൻ്റെ അരികിലേക്ക് വരുന്നവരെ അടുത്തറിയുന്ന കർത്താവ് അവരെത്ര ദിവസം കൂടെ ഇരിക്കുന്നുണ്ടെന്ന്, എപ്പോഴൊക്കെ കൂടെ ഇരിക്കുന്നുണ്ടെന്നും, അവരുടെ ശാരീരിക അവസ്ഥ എന്താണെന്ന്, അവരുടെ വിശപ്പ് എന്താണെന്ന്, അവർ മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയുന്ന ഒരു കർത്താവ്. ഇന്ന് പോലെ കർത്താവ് പറയുന്നു, അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സില്ല. നിങ്ങളുടെ ജീവിതത്തിലും കർത്താവിൻ്റെ വാഗ്ദത്തം അതാണ്, അവരെ പട്ടിണിയായിട്ട് വിട്ടയപ്പാനായിട്ട് കർത്താവിന് മനസ്സില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ ആത്മീകമാകട്ടെ, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, എല്ലാ പ്രശ്നങ്ങൾക്കും മറുപടി നൽകി നമ്മെ പൂർണ്ണ തൃപ്തിയിലേക്ക് നയിക്കുവാൻ കർത്താവിന് മനസ്സുണ്ട്. അവൻ്റെ അരികിലേക്ക് വരിക, അവനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. എത്രയധികം സമയം അവൻ്റെ അരികിലിരിക്കുന്നോ, അത്രയധികം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണ സംതൃപ്തി അനുഭവിക്കാനായിട്ട് കഴിയും. ഈ പ്രതിസന്ധി നിറഞ്ഞ കാലത്ത് എങ്ങനെ സംതൃപ്തി അനുഭവിക്കാൻ കഴിയും? കർത്താവിൻ്റെ തിരുസാന്നിധ്യം അനുഭവിക്കുക എന്നുള്ളതാണ് ഏക പരിഹാരം. നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണ സംതൃപ്തി നൽകാനായിട്ട് കഴിയുന്ന കർത്താവിൻ്റെ അരികിലേക്ക് അടുത്തിയെല്ലുക. അവരെ പട്ടിണിയായിട്ട് വിട്ടയപ്പാൻ മനസ്സില്ലാത്തൊരു കർത്താവ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും. നമ്മുടെ ജീവിതത്തിലും അവിടുന്ന് ഒരു അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. തൻ്റെ മഹത്വത്തിനായിട്ട് നമ്മുടെ ജീവിതത്തെ ഉപയോഗിക്കും. അതിനായിട്ട് ഈ ലഘുവായ ചിന്തകൾ ഇടയായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് അനുവദിച്ചാൽ കർത്താവിൻ്റെ മറ്റൊരു അത്ഭുതത്തെക്കുറിച്ചുള്ള പഠനവുമായി അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.